അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖബറല്ലാഹു മർക്കദ വ ജമഅനല്ലാഹു മഹു ഫിൽ ജന്ന. മഹാനവറുകൾ കോഴിക്കോട് കടപ്പുറത്ത് ചെയ്തൊരു പ്രസംഗം, സമത്തയുടെ പ്ലാറ്റിനം ജൂബിലിയിൽ മഹാനവറുകൾ ചെയ്തൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ശംസുൽ ഉലമ എന്ന് പറഞ്ഞു, കേരളക്കരയിൽ ഇന്ത്യയിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തോട്, മതേതരത്വ ആശയത്തോട്, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയോട് 100% കൂറു പുലർത്തുന്നവർ ഞങ്ങൾ മാത്രമാണ്. കേരളക്കരയിൽ തന്നെ മതസൗഹാർദ്ദ കേന്ദ്രങ്ങളോട് അഭിപ്രായമുള്ളവരും അതിനോട് ആദരവുള്ളവരും ഞങ്ങളാണ്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദ കേന്ദ്രത്തിൻ്റെ ഒന്നാമത്തെ ചിഹ്നം ശബരിമലയാണെങ്കിൽ ശബരിമലയിൽ വാവര് വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ, അങ്ങനെ ശംസുൽമെന്ന് പറഞ്ഞത്. വാവര് വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ എന്നൊരു ഷെയ്ഖുനെ ചോദിച്ചു, ഇങ്ങനെ കേരളക്കരയിൽ വേറെ ആളെങ്കിലും പറയോ? വാവര് വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ എന്ന് കേരളക്കരയിൽ വേറെ ആരെങ്കിലും പറയോ? ശംസുൽമ അങ്ങനെ ചോദിച്ചു. നദവത്തുകാർ പറയുമോ? ജമാഅത്തുകാർ പറയുമോ? വേറെ ആരെങ്കിലും പറയുമോ? കേരളക്കരയിൽ സമസ്തയല്ലാതെ, സുന്നി സമൂഹമല്ലാതെ വാവര് വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ എന്ന് പറയില്ല. എന്തുകൊണ്ട്? വേറെ ആർക്കും ഇതിൽ വിശ്വാസമല്ല. സുന്നി സമൂഹത്തിനല്ലാതെ ഔലിയാക്കളിൽ വിശ്വാസമില്ല. ഔലിയാക്കളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് വാവര് വലിയാണെന്ന് പറയാൻ അവർക്ക് കഴിയില്ല. ഐതിഹ്യ എന്ന് പറയാൻ കഴിയും. ഐതിഹ്യത്തിന് കുടുംബം ഉണ്ടാകുമോ? അതൊരു ഐതിഹ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞ് മാറാൻ കഴിയോ? ഐതിഹ്യത്തിന് കുടുംബം ഉണ്ടാവോ? ഇപ്പൊ കഴിഞ്ഞ 4-5 മാസങ്ങൾക്കപ്പുറം വാവര് പള്ളിയിൽ ഇമാം മരിച്ചിരുന്നു അല്ലേ? നിങ്ങൾ വായിച്ചില്ലായിരുന്നു? വലിയൊരു പന്ത്യം എഴുതിക്കാനെ മനുഷ്യൻ, കോട്ടയം ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. വാവര് പള്ളിയിൽ ഇമാം അദ്ദേഹം വഫാത്തായപ്പോൾ കോട്ടയം ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ പേരെന്നോട് മറന്നുപോയി. എന്ത്? ജമാലുദ്ദീൻ മൗലവി എന്തോ ആയിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ വാവര് കുടുംബ യോഗം ചേർന്ന് അടുത്ത ഇമാമിനെ തിരഞ്ഞെടുത്തു. അതൊരു കുടുംബമാണ്. ഐതിഹ്യത്തിന് കുടുംബം ഉണ്ടാവോ? ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കുടുംബം ഉണ്ടാവില്ല. അപ്പൊ ഈ കുടുംബം എന്തുകൊണ്ടുണ്ടായി? നേരത്തെ അവിടെ ആളുള്ളതുകൊണ്ട്. അപ്പൊ വാവർ എന്ന് പറയുന്ന ഒരാൾ നേരത്തെ ഉണ്ടായി. ആ വാ ഇപ്പൊ കോഴിക്കോട് ഖാദി പരമ്പര പോലെ കോഴിക്കോട്ട് വഫാത്തായ നാലകത്ത് മുഹമ്മദ് കോയ ബാക്കവി നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ഖാദി പരമ്പരയിൽ അവസാനത്തെ കണ്ണീന. അപ്പൊ ഒരു പരമ്പര ഉണ്ടായി. ആ പരമ്പരയിൽ 8-8 കണ്ണി, ഇവിടെ നിന്ന് അങ്ങട്ട് 8 കണ്ണി, 500 വർഷങ്ങൾക്കപ്പുറം ജീവിച്ച ആളാണ് ആര്? ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ. അങ്ങനെ ആ കണ്ണി ചെന്നാൽ എവിടെ എത്തും? ചാലിയത്തെത്തും. ചാലിയത്ത് ആ കണ്ണി സ്ഥാപിച്ചതാരാ? സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇതുപോലെ വാവര്, ആ വാവര് നവ്വറല്ലാഹു മർക്കദ എന്ന് പറയാൻ ഇവിടെ സാധിക്കുന്ന ഏക ജനവിഭാഗം അഹ്ലു സുന്നത്തി വൽ ജമാഅ ആണ് എന്ന് ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ. അതിനർത്ഥം സമസ്ത ശിർക്കാണെന്ന? അതിനർത്ഥം അവിടെയുള്ള എല്ലാ ശിർക്കിനും സമസ്ത അംഗീകാരം നൽകിയെന്ന? അങ്ങനൊന്നല്ല. പക്ഷേ അവിടെ കിടക്കുന്ന മഹാനിൽ സമസ്തക്ക് വിശ്വാസമുണ്ട്. ആ മഹാൻ ഐതിഹ്യമാണെന്ന് സമസ്ത ഇതുവരെ വാദിച്ചിട്ടില്ല. അങ്ങനെ വാദിക്കേണ്ട ഒരു നിർബന്ധിത സാഹചര്യം സമസ്തക്കില്ല. എന്തുകൊണ്ട്? അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത് ഈ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അതിനെ അംഗീകരിക്കുന്നവരാണ്, അതിനെ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ കേരളക്കരയിലും ഇന്ത്യയിലും ഇവിടുത്തെ പൈതൃകം, ഇവിടുത്തെ സാഹചര്യം, ആ സാഹചര്യത്തെ യഥാർത്ഥത്തിൽ അനുധാവനം ചെയ്യാൻ സാധിക്കുക അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്. അവിടെയാണ് റാഡിക്കൽ വഹാബിസം. ആ റാഡിക്കൽ വഹാബിസത്തെയാണ് റാം ചടമലാനി അപ്രിയ സത്യമായി വിളിച്ചു പറഞ്ഞത്. ആ വിഷയത്തിൽ പ്രതികരിക്കാൻ പലരും മടിച്ചു നിൽക്കുന്നത് അപ്രിയ സത്യത്തെ വിളിച്ചു പറയാൻ അവർ മടി കാട്ടുന്നത് കൊണ്ടാണ്. മുസ്ലിം സമൂഹത്തിനെതിരെ അവർ ഇസ്തിഗാസ ചെയ്യുന്നതുകൊണ്ട്, അവർ തവസ്സുൽ ചെയ്യുന്നതുകൊണ്ട് അവർ മുശ്രിക്കുകളാണ് എന്നും, ആ മുശ്രിക്കുകളായ വിഭാഗത്തിൻ്റെ അവരെ കൊല്ലൽ കൊല്ലാമെന്നും, അവരെ കൊന്നാൽ അത് യുദ്ധത്തിൻ്റെ ഫലമാണ് എന്നും, അങ്ങനെ കൊല്ലപ്പെട്ട പരാജിത സമൂഹത്തിൻ്റെ ഗനീമത്ത് സ്വത്ത്, യുദ്ധാർജിത സമ്പത്ത് ഹലാലാണ് എന്നും ലോകത്ത് പ്രഖ്യാപിച്ച മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബി ആശയത്തിൽ ഇങ്ങനെ റാഡിക്കൽ വഹാബിസം എന്ന് പറയുന്നത് റാം ചടമലാനി പറഞ്ഞത് അത്ര പോഷ്കാണെന്നോ വിഡ്ഢിത്തമാണെന്നോ നമ്മൾ കരുതേണ്ടതില്ല. അത് ഇസ്ലാമിൻ്റെ ഇസ്ലാം വ്യാഖ്യാനിക്കുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അതൊരു മധ്യ സമീപനമാണ്. അതാണ് ഇസ്ലാം. അത് അമിതമായപ്പോൾ വിഷയം, അത് അമിതമായപ്പോൾ ഏത് ഭാഗത്തേക്കും വിഷയമാണ്, ഏത് ഭാഗത്തേക്കും. ആത്മീയത അമിതമായാൽ വിഷയമാണ്. തടിയൻ്റെ അവിടെ നസീർ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? തടിയൻ്റെ അവിടെ നസീറിനെ ആത്മീയതയിലാണ് ചില ആളുകൾ മുക്കിയെടുത്തത്. ആത്മീയതയിൽ, ആത്മീയതയ്ക്ക് വേണ്ടി മുക്കിയെടുത്തു. ആത്മീയതയ്ക്ക് വേണ്ടി മുക്കിയെടുത്തപ്പോൾ ആത്മീയത അമിതമായാൽ അത് വിഷയമാണ്. ആത്മീയത അമിതമായി, അങ്ങനെ ചില ത്വരീക്കത്തുകൾ. ഈ ത്വരീക്കത്തുകളെ തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ത്വരീക്കത്തുകളെ പറ്റിയും പഠിക്കേണ്ടതാണ്. ഇപ്പോൾ ത്വരീക്കത്തുകൾ അവിടെയാണ് മുഹിദ്ദിമാല നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഹിദ്ദിമാല എന്ന് പറഞ്ഞിട്ട് പാടാതെ മാറ്റിക്കല്ല വേണ്ടി. ശിർക്കിൻ്റെ കുഫറിൻ്റെ നൂലാമാല തൊടാൻ പാടില്ല, പാടാൻ പാടില്ല.
അങ്ങനെ പറയല്ല. ആ മാലയിൽ ക്രിയാത്മകമായി വല്ലതുമുണ്ടോ? നിങ്ങൾ ചിന്തിക്കൂ, ശരിക്കും ഈ കാലഘട്ടത്തിൽ പാടി പറഞ്ഞു കൊടുക്കേണ്ടതാണ് ആ മാല. ആദ്യത്തെ വരി നോക്കൂ നിങ്ങൾ, ഒരു അതിൽ വരി കാണാം. ഇബിലീസവേര ചതിപ്പാനായി ചെന്നാരെ ഇബിലീസ ചാച്ചി കിടത്തി അയച്ചോവർ. മുഹിദിമാലയിലല്ലേ, ഒരു കാൽമൽ നിന്നിട്ട് ഒരു ഹത്തം തീർത്തോവർ, ഒരു ചെൽ മുതലായി മുവാണ്ട് കത്തോവർ. എന്താണ് ഈ വിഷയം? ഇത് മുഹിദിമാല പറഞ്ഞൊരു വിഷയമാണല്ലോ. എന്താണ് സംഭവം? ഒരു കാൽമൽ നിന്നിട്ട് ഒരു ഹത്തം തീർത്തോവർ, അതിനർത്ഥം എന്താ? ഒരു കാൽമൽ നിന്നിട്ട് ഒരു ഹത്തോദീന, ഒരു കാൽമൽ നിന്നിട്ട് ഒരു ഹത്തോദ സാധിക്കോ? ഒരു കാൽമൽ നിൽക്കാന്ന് പറഞ്ഞാൽ എത്ര പ്രയാസമല്ല. ഒറ്റക്കാലിൽ നിൽക്കുക, ഒറ്റക്കാലിൽ ഇങ്ങനെ നിൽക്കാൻ ഒന്ന് ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ നിൽക്കായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആടാൻ തുടങ്ങും, പിന്നെ വെറുക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? മുഹിദ്ദീൻ ഷെയ്ഖ് മഹാൻ അവർക്ക് ഒരു കാൽമേൽ നിന്നിട്ട് സാഹസികമായി ആടി വിറച്ച് എങ്ങനെയോ ഒരു ഹത്തോദി തീർത്തുന്ന, എന്താ അതിൻ്റെ വിഷയം? അതിൻ്റെ പശ്ചാത്തലം എന്താ? യാ അബ്ദുൽ ഖാദർ ഇന്നി അഹ്ലൽതു ലക്കൽ മുഹറമാത്, യാ അബ്ദുൽ ഖാദർ ഇന്നി അഹ്ലൽതു ലക്കൽ മുഹറമാത്. ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുക, അബ്ദുൽ ഖാദറേ, മുഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പേരാണ് അബ്ദുൽ ഖാദർ, അബ്ദുൽ ഖാദറേ താങ്കൾക്ക് എല്ലാ ഹറാമുകളെയും ഞാൻ ഹലാലാക്കി തന്നിട്ടുണ്ട്, എല്ലാ ഹറാമുകളെയും താങ്കൾക്ക് ഞാൻ ഹലാലാക്കി തന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ത്വരീഖത്തിൻ്റെയൊക്കെ ഷെയ്ഖന്മാരാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷം കൂടെ ചെയ്യുക. കാരണം എന്താ? ഓരോ പ്രത്യേക മർത്തബേല എന്നറിയാം, ഓരോ പ്രത്യേക മർത്തബേല. ഓർക്ക് പെണ്ണുങ്ങളെ തൊടാം, ഓർക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കുക, ഓർക്ക് നിസ്കരിച്ചോളണമെന്നില്ല, ഓരോ പ്രത്യേക മർത്തബേല എന്നാണ് പറയുക. അങ്ങനെ എത്ര എത്ര മർത്തബ. ഔലിയാ നിർമ്മാണ ഫാക്ടറിയിലെ ഉൽപ്പന്നങ്ങൾ, ഔലിയാ നിർമ്മാണ ഫാക്ടറി, ആ ഫാക്ടറിയിലെ ഉൽപ്പന്നങ്ങളെ പോലെ ചില ഔലിയാക്കൾ, ചില ത്വരീഖത്തിൻ്റെ കേന്ദ്രങ്ങൾ. എത്രയെത്ര ത്വരീഖത്തുകളാണ് അല്ലേ? നല്ല പ്രഭാഷകർ, നല്ല എഴുത്തുകാർ, ക്രിയാത്മകമായി സമൂഹത്തിൽ പ്രതികരിക്കുന്ന ആളുകൾ, അവരൊക്കെ ഒരു സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറിപ്പോവാണല്ലോ. അത് സമൂഹത്തിൻ്റെ ഭാഗത്തേക്ക് മാറിപ്പോവാൻ യഥാർത്ഥത്തിൽ ചില ത്വരീഖത്തുകളൊക്കെ വരുന്ന സ്ഥലവും പരിശോധിക്കേണ്ടതാണ് അല്ലേ? സാമ്രാജ്യത്വത്തിന് ഏറ്റവും സ്വാധീനമുള്ള, സാനിസത്തിന് ഏറ്റവും സ്വാധീനമുള്ള, പാശ്ചാത്യ സംസ്കാരത്തിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും ഈജിപ്ത് പോലെയുള്ള സ്ഥലം, അൻവർ സാദാത്തിൻ്റെ ഈജിപ്ത്, ഹുസ്നി മുബാറക്കിൻ്റെ ഈജിപ്ത്, ജമാൽ അബ്ദുൽ നാസറിൻ്റെ ഈജിപ്ത്. ജമാൽ അബ്ദുൽ നാസർ എന്ന് പറയുന്ന പാൻ ഇസ്ലാമിക് ആൻഡ് സോഷ്യലിസത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇസ്ലാമിക് സോഷ്യലിസം, ഇസ്ലാമിക് സോഷ്യലിസം. അപ്പോൾ ഒരു പാശ്ചാത്യ സംസ്കാരത്തിനും അതുപോലെ ഈ നാഗരികതക്കും സ്വാധീനമുള്ള സ്ഥലത്ത് മുസ്ലിം സമൂഹത്തെ ഷണ്ഡീകരിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ചില ത്വരീഖത്തുകൾ, ആ ത്വരീഖത്തിൻ്റെ ചില ശാഖകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ അവർ വന്നാലോ, പിന്നെ ക്രിയാത്മകമായി ചിന്തിച്ച പലരും അവർ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണ്, മറ്റൊരു ഭാഗത്തേക്ക് പോവാൻ. അങ്ങനെ ത്വരീഖത്തുകൾ, ആ ത്വരീഖത്ത് തന്നെ ആത്മീയതയുടെ ഒരു തരം അടിതെറ്റിയ ആത്മീയത നാം കാണുകയാണ്. ആത്മീയത അവിടെ അടിതെറ്റി പോവുകയാണ്. ആ ആത്മീയ കേന്ദ്രങ്ങളിലാണ് തീവ്രവാദികൾ വളർന്നു വരുന്നത്. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. യാ അബ്ദുൽ ഖാദർ ഇന്നി അഹ്ലൽ തുലക്കൽ മുഹറമാത്, അബ്ദുൽ ഖാദറെ താങ്കൾക്ക് എല്ലാവിധ ഹറാമുകളെയും ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു എന്നാണ് ശബ്ദം. ആ ശബ്ദം കേട്ട് സാധാരണ ഇപ്പോഴത്തെ ആളുകളാണെങ്കിൽ അവർ സന്തോഷിക്കും. എന്നാൽ അതിന് പകരം ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു തആലാ സിർഹുൽ അസീസ് മഹാൻ അവർകൾ വിശുദ്ധ ഖുർആൻ തൻ്റെ മനസ്സിൽ, വിശുദ്ധ ഖുർആൻ തൻ്റെ മനസ്സിലേക്ക് ഒരു ആവർത്തി ഓടിച്ചു. അതാണ് ഒരു കാൽമൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തോവർ, ഒരു ചൊൽ മുതലായി മുവാണ്ട് കാത്തോവർ. ഒരു കാൽമേൽ നിൽക്കുക എന്ന് പറയുന്നത് കുറഞ്ഞ സമയത്തേക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ വളരെ പെട്ടെന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തി തന്റെ മനസ്സിൽ ഓടിച്ചു നോക്കി എന്നാണ് ആ കവിതയുടെ അർത്ഥം. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലായി ഇങ്ങനൊരാശയം, ഏത്? ഹറാമുകൾ ഹലാലാകുന്ന ഒരാശയം ശരീഅത്തിലില്ല, അത് വിശുദ്ധ ഖുർആനിലില്ല. അതിന്റെ മറുപടിയാണ് ഇഹ്സിയാലീം, അതിന്റെ മലയാള പരിഭാഷയാണ് ബിലീസ വേരെ ചതിപ്പാനായി ചെന്നാരെ ഇബിലീസ ചാച്ചി കിടത്തി അയച്ചോവർ. ഇതാ മുഹിദ്ദിമാല, മുഹിദ്ദിമാല അതാണ്. പണ്ട് ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ സുലാൻ അബ്ബറല്ലാഹു മർക്കദാ മഹാനവറുകളോട് മുഹിദ്ദിമാല പാടിയിട്ട് ഒരു മൗലവി ചോദിച്ചിരുന്നു, നാ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെയുള്ളവർ എന്ന വരി പാടിയിട്ട് ചോദിച്ചു. നാ ആകാശത്തിൻ്റെ മുകളിൽ തൊട്ടിട്ട് ഭൂമി വരെയുള്ള കൊടി അല്ലേ, ഇതെവിടുന്നാ മുസ്ലിയാരെ ഇത് വാങ്ങാൻ കിട്ടുക? ആകാശത്തിൻ്റെ മുകളിൽ തുടങ്ങിയിട്ട് ഭൂമിയിൽ വരെ എത്തണ്ടേ, അങ്ങനെയുള്ളൊരു കൊടി അടിപ്പിക്കാൻ ശീല എവിടെ നിന്ന് അംസ്കാരെ വാങ്ങാൻ കിട്ടിയ, വല്ലാത്തൊരു കൊടി തന്നെ എന്ന് ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാൻ അബ്ബറല്ലാഹു മർക്കദാ
മഹാനവരുടെ പരിഹാസത്തിന്റെ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ അവിടെ നൊറ്റടിക്ക് പറഞ്ഞ മറുപടി ഉണ്ട്. വഅത്തസിമൂ ബിഹബലില്ലാഹി ജമീആ, നിങ്ങൾ അള്ളാഹുവിന്റെ കയറ് മുറുകെ പിടിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ കയറ് മുറുകെ പിടിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ കയറ് വാങ്ങാൻ കിട്ടുന്ന പീടികയുടെ തൊട്ടടുത്ത പീടികയിൽ നിന്ന് ഈ ശീല വാങ്ങാൻ കിട്ടുമെന്ന് മറുപടി പറഞ്ഞു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സ്നേഹിച്ചാൽ, അള്ളാഹു ഒരു അടിമയെ മഹബത്ത് വെച്ചാൽ, ആ മഹബത്ത് അള്ളാഹു തആല വാനലോകത്ത് മുഖറബുൽ അമലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ ജിബ്രീലിന്റെ വിളംബരം മുഖേന അലൈഹി സ്വലാത്തു വസലാം വാനലോകം ആ അബ്ദിനെ സ്നേഹിക്കും. അങ്ങനെ സ്നേഹിച്ചാൽ ആകാശത്ത് വിളംബരം ചെയ്യപ്പെട്ട ആ സ്വീകാര്യത ഭൂമിയിലേക്കും ഇറക്കും. ഭൂമിയും ആ മനുഷ്യനെ സ്നേഹിക്കും. അതാണ് ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരെയുള്ളവർ എന്ന് പറയുന്നത്. അപ്പൊ ഏത് വിഷയത്തെയും നമ്മൾ മാറ്റിവെക്കല്ലേ വേണ്ടത്? ഏത് വിഷയത്തെയും എതിർപ്പോടെ മാറ്റിവെക്കല്ലേ? ക്രിയാത്മകമായി അതിനെപ്പറ്റി പഠിക്കാൻ, അതിനെപ്പറ്റി മനസ്സിലാക്കാൻ, അതിനെപ്പറ്റി ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവണം. ആരാണ് ഇവിടെ നമ്മൾ ഇവിടെ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഈർഷ്യതയോടെ അല്ലെങ്കിൽ വാശിയോടെ അല്ലെങ്കിൽ മറ്റെങ്കിലും താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരു പരിശുദ്ധമായ ഒരു വിഷയത്തിൽ ഒരു അതും ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അർപ്പിക്കപ്പെടുന്ന ഒരു ഇബാദത്തിൻ്റെ വിഷയത്തിൽ അനാവശ്യമാകുന്ന ഒരു തർക്കത്തിന് നമ്മൾ എന്തിനു മുതരണം? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പരിശുദ്ധമാകുന്ന ഇസ്ലാമിൽ ജനിച്ചു. ഈ പരിശുദ്ധമാകുന്ന ഇസ്ലാം നമുക്ക് തന്നത് നമ്മുടെ തലമുറയാണ്. ആ തലമുറക്ക് കൊടുത്തത് അടുത്ത തലമുറയാണ്. അവർക്ക് കൊടുത്തത് അടുത്ത തലമുറയാണ്. ആ തലമുറ ഇവിടെ നിർവഹിച്ച ഈ കാര്യങ്ങൾ പിൻബലമില്ലാത്തതോ അടിസ്ഥാനരഹിതമായതോ അല്ല എന്നതിന് എമ്പാടും തെളിവുകൾ നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിന് ഏറ്റവും വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരിശുദ്ധമായ ദീനിനകത്ത് വെട്ടിച്ചുരുക്കിയ വിഷയങ്ങൾ, അതുപോലെ ഈ പരിശുദ്ധമാകുന്ന ദീനിനകത്ത് കൂട്ടിച്ചേർത്ത കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു പരിശോധിച്ചാൽ ഇസ്ലാമിക ലോകത്തിൻ്റെ പിൻബലം പോലും അതിനില്ല എന്ന് വിഗതമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ചിന്തിക്കുക, എത്ര എത്ര വിഷയങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങൾ. നമ്മുടെ പൈതൃകം, ആ പൈതൃകത്തിന് ഘടകവിരുദ്ധമാകുന്ന ഒരുപാട് കാര്യങ്ങൾ. എന്തിനാണ് നമ്മൾ ആ കാര്യങ്ങൾ നിർവഹിക്കുന്നത്? അള്ളാഹു തആലയോട് കൂലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാഹു തആല ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? അള്ളാഹു തആലയെ പറഞ്ഞ പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് പ്രകാരം സ്വഹാബത്ത് എന്താണ് നിർവഹിച്ചത്? അവരെ കണ്ടുകൊണ്ട് താബിഉ താബികൾ എന്താണ് നിർവഹിച്ചത്? നാം ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ അതാണല്ലോ ഇപ്പോൾ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ, ബിദ്അത്ത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിദ്അത്ത്, ആ ബിദ്അത്തിൻ്റെ നിർവചനം എടുത്ത് പരിശോധിച്ചാൽ രണ്ടു തരം കാണാൻ കഴിയുന്നതാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുതിയത് എന്നാണ്. പുതിയതായതുകൊണ്ട് എല്ലാം തള്ളണമെന്ന് നാം ഒരു കാലഘട്ടത്തിലും വാദിച്ചിട്ടില്ല. കാരണം മുസ്ഹഫ് പുതിയതല്ലേ? റസൂലുള്ളാഹിൻ്റെ കാലത്ത് മുസ്ഹഫ് ഉണ്ടോ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് മുസ്ഹഫ് ഇല്ലല്ലോ. മുസ്ഹഫ് ഉണ്ടാക്കിയത് ആരാ? സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ മുസ്ഹഫിൻ്റെ നേരത്തെ ഇന്നുള്ള മുസ്ഹഫ് റസ്മുൽ ഉസ്മാനി. അതിന് എന്നാൽ അതൊരു അതിന് ജംഉൽ ഖുർആൻ അതിനെ ക്രോഡീകരിച്ച് വെച്ചത് ആരാ? ഒന്നാം ഖലീഫ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതാണോ? അല്ലല്ലോ. അല്ല എന്ന് മാത്രമല്ല, യമാമാ യുദ്ധത്തിൽ വ്യാജപ്രവാചകനാകുന്ന മുസൈലമത്തുൽ കദ്ദാബ് ലഅനത്തുല്ലാഹി അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ നമ്മൾ ഔലിയാക്കന്മാരെ പറ്റി പറയുമ്പോൾ നേരത്തെ ത്വരീഖത്തിൻ്റെ അപകടത്തെ പറ്റി പറഞ്ഞു, വ്യാജസിദ്ധന്മാരെ പറ്റി സൂചിപ്പിച്ചു. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ നെടുവത്ത് സുഹൃത്തുക്കൾ, ജമാഅത്ത് സുഹൃത്തുക്കൾ എന്താ പറയാന്നറിയോ? ഞങ്ങളെപ്പോലെ ആയാലും ആ വിഷയമല്ലല്ലോ എന്നാ പറയാ. ഞങ്ങളെപ്പോലെ ആയാലും ആ വിഷയം ഉണ്ടാവില്ലല്ലോ. വ്യാജന്മാർ വരുന്നു എന്നതുകൊണ്ട് വിഷയത്തെ മാറ്റിവെക്കാൻ കഴിയോ? അങ്ങനെ വെച്ചാൽ പ്രവാചകന്മാരും വേണ്ടാന്നറിയേണ്ടി വരൂലേ? വ്യാജപ്രവാചകന്മാരും പാടും വന്നില്ലേ? റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലെ വ്യാജപ്രവാചകനാണ് മുസൈലമത്തുൽ കദ്ദാബ്. അടുത്ത കാലഘട്ടത്തിൽ വരെ പ്രവാചകന്മാരുണ്ട്, വ്യാജപ്രവാചകന്മാരുണ്ടായില്ലേ? ആരാ? മിർസാ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി അല്ലേ വ്യാജപ്രവാചകൻ. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താ? ചിന്തിക്കേണ്ട വിഷയം, ഈ വ്യാജപ്രവാചകന്മാർ ലോകത്തെല്ലാവരും തന്നെയാണ് പറയുന്നത്. ലോകത്ത് ഖുർആൻ പറയാത്തവരായി ആരാളുള്ളത്? സുന്നത്ത് പറയാത്തവരായിട്ട് ആരാളുള്ളത്? എല്ലാവരും തന്നെയാണ് പറയാം അല്ലേ. ഖുർആനിലേക്ക്, വെളിച്ചത്തിലേക്ക് എന്ന് നയിക്കുന്ന ആളുകളെ കാണാം, ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് എന്ന് വിളിക്കുന്ന ആളുകളെ കാണാം. എന്നിട്ട് അവർക്ക് എന്താ പറയാം?
ഖുർആനും സുന്നത്തുമാണ് പ്രമാണം, ഖുർആനും സുന്നത്തും ആണ് പ്രമാണമെന്ന് ആ പ്രമാണത്തിലേക്ക് വരണമെന്നാണ് പറയുക. ഖുർആനും സുന്നത്തും പറയാത്തവരായിട്ട് ലോകത്താരാളുള്ളത്? അഹമ്മദുൽ ഖാദിയാനി എന്ന് പറയുന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എന്നാണ് അവരുടെ പേര്. യഥാർത്ഥത്തിൽ അഹമ്മദിയ കാഫിർ ജമാഅത്താണ്. അവരും പേരിട്ടത് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നാണ് അല്ലേ? അവരും അല്ലേ ചേകനൂരിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയാണ്. അയാൾ മൂന്നേരം നിസ്കരിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഖുർആൻ പറയാത്തവരായിട്ട് ആരാ ലോകത്തുള്ളത്? എല്ലാവരും. ഖുർആൻ പറയുന്നു, ഖുർആനിലേക്ക് മടങ്ങണം, സുന്നത്തിലേക്ക് മടങ്ങണം എന്ന ആശയം, എന്ന കാമ്പയിൻ, എന്ന മുദ്രാവാക്യം, അതാണ് സത്യത്തിൻ്റെ അടയാളമെങ്കിൽ അത് പറയാത്തവരായിട്ട് ആരാ ഉള്ളത്? മീർസാ ഗുലാം അഹമ്മദുൽ ഖാദിയാനി. അയാൾ വ്യാജപ്രവാചകനാണ്. ആ വ്യാജപ്രവാചകനായ അയാൾ അയാളുടെ വ്യാജപ്രവാചകത്വം വാദിച്ചത് ഖുർആൻ ഓതിയിട്ടാണ്. ചേകനൂർ മൗലവി മൂന്നേരം നിസ്കരിച്ചാൽ മതി എന്ന് വാദിച്ചത് ഖുർആൻ ഓതിയിട്ടാണ്. അയാളുണ്ടാക്കിയ പ്രസ്ഥാനത്തിൻ്റെ പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നാണ്. അപ്പൊ ഖുർആൻ പറയാത്തവരായിട്ട് ആരാ ഉള്ളത്? ആരുമില്ല. എല്ലാവരും ഖുർആൻ പറയുന്നവരാണ്. നദ്വത്തുകാർ ഖുർആൻ പറയുന്നവരാണ്, ജമാഅത്തുകാർ ഖുർആൻ പറയുന്നവരാണ്, ഖാദിയാൻ ഖുർആൻ പറയുന്നവരാണ്, സമസ്തക്കാരും ഖുർആൻ പറയുന്നവരാണ്. ഖുർആൻ എല്ലാവരും പറയും, സുന്നത്ത് എല്ലാവരും പറയും. പക്ഷേ മുസ്ലിം സമൂഹത്തിൻ്റെ ഈ ആശയപരമായ തർക്കങ്ങൾക്കിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നാൽ നമ്മൾ പറയുന്ന ഒരു കാര്യം ലോകത്ത് നമ്മളല്ലാതെ മറ്റാരും പറയുന്നില്ല. ഏതാണത്? അതേതാ? ഖുർആനും സുന്നത്തും നമ്മൾ പറയും, ജമാഅത്തുകാർ പറയും, നദ്വത്ത് സുഹൃത്തുക്കൾ പറയും, ചേകനൂരിൻ്റെ ആളുകൾ പറയും, ഖാദിയാനിസത്തിൻ്റെ ആളുകൾ പറയും, എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ പറയുന്നൊരു കാര്യം ലോകത്ത് മറ്റാരും അത് പറയുന്നില്ല. ഏതാണത്? ഫഅലൈക്കും ബിസുന്നത്തി വ സുന്നത്തിൽ ഖുലഫായിർ റാഷിദീനൽ മഹ്ദിയീൻ. ഇത് ലോകത്ത് പറയുന്ന ഏകജന വിഭാഗം നമ്മൾ മാത്രമാണ്. ഏതാണത്? അൻ ഇർബാദ ബിൻ സാരി റളിയല്ലാഹു അൻ ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗഇദതൻ ബലീഗതൻ ദറഫത മിനൽ ലയൂൻ വവജലത മിനൽ ഖുലൂബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോടൊരു പ്രസംഗം നിർവഹിച്ചു, സാരസമ്പൂർണമായ പ്രഭാഷണം വഅള് നിർവഹിച്ചു. ആ സാരസമ്പൂർണമായ വഅള്ളിൻ്റെ പ്രഭാഷണത്തിൻ്റെ പ്രത്യേകമാകുന്ന രീതി മനസ്സിലാക്കിയ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, കന്ന ഖുതുബത്ത് മുബദ്ദിഇൻ യാ റസൂലല്ലാഹുവിൻ്റെ തിരുദൂതരെ. ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഉണ്ടല്ലോ. അങ്ങ് സാധാരണ അങ്ങനെ വാള് പറയാറില്ല. അങ്ങയുടെ ഈ പ്രാവശ്യത്തെ വാള് കേട്ടിട്ട് അങ്ങ് ലോകത്തോട് വിട പറയും പോലെ, ഞങ്ങളെ വിട്ടയച്ചു പോകും പോലെ, അങ്ങ് ഞങ്ങളോട് വിട പറയും പോലെയുള്ള ഒരു ഉപദേശം പോകാൻ തോന്നുന്നുണ്ട്. അതുകൊണ്ട് അങ്ങേക്ക് ശേഷം ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്തു തരണമെന്ന് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുന്നു, മൻ യഇശ മിമ്മിൻകും മിൻ ബഅദി ഫസറാ കസീറാ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീനൽ മഹ്ദിയീൻ. എന്റെ ശേഷം നിങ്ങൾ ജീവിക്കുമ്പോൾ, മൻ യഇശ മിമ്മിൻകും മിൻ ബഅദി ഫസറാ ഇഖ്തിലാഫൻ കസീറാ, എന്റെ ശേഷം നിങ്ങൾ ജീവിച്ചാൽ മുസ്ലിം സമൂഹത്തിനകത്ത് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളെയും ധാരാളം കക്ഷിത്വങ്ങളെയും നിങ്ങൾ കാണും. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളെയും കക്ഷിത്വങ്ങളെയും നിങ്ങൾ കാണുമ്പോൾ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീനൽ മഹ്ദിയീൻ, നിങ്ങൾ എന്റെ ചര്യയും എന്റെ ഖുലഫായിർ റാഷിദുകളുടെ ചര്യയും എന്റെ സ്വഹാബത്തിന്റെ ചര്യ, എന്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ എന്റെ സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുന്ന ഏകജന വിഭാഗം ആരാ? അഹ്ലു സുന്നത്തി വൽ ജമാഅ. സ്വഹാബത്തിനെ പൂർണ്ണാർത്ഥത്തിൽ അംഗീകരിക്കുന്ന ഏകജന വിഭാഗം അഹ്ലു സുന്നത്തി വൽ ജമാഅ. ലോകത്ത് മറ്റൊരു വിഭാഗം അംഗീകരിക്കുന്നില്ല പൂർണ്ണാർത്ഥത്തിൽ. എന്തുകൊണ്ട്? ഇപ്പോൾ വെള്ളിയാഴ്ച യോമുൽ ജുമാഅ, രണ്ട് ബാങ്ക് വിളിക്കും നമ്മളെ പള്ളിയിൽ. ലോകത്തിലെ ഇപ്പോൾ മസ്ജിദുൽ ഹറാമിൽ രണ്ട് ബാങ്ക് വിളിക്കാറില്ലേ? മസ്ജിദുൽ നബവിയിൽ രണ്ട് ബാങ്ക് വിളിക്കാറില്ലേ? മസ്ജിദുൽ ഹറാമിൽ രണ്ട് ബാങ്കാ, മസ്ജിദുൽ നബവിയിൽ രണ്ട് ബാങ്കാ. അതാ നേരത്തെ ഞാൻ പറഞ്ഞത്, ലോകത്ത് ഒന്നാമത്തെ പള്ളി അവിടെ രണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. റസൂലുള്ളാഹിൻ്റെ പള്ളി അവിടെ രണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ഒന്നാമത്തെ പള്ളി അവിടെ രണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. ബഹ്റൈനിൽ, ജോർഡാനിൽ, യുഎയിൽ പല രാഷ്ട്രങ്ങളിലും രണ്ട് ബാങ്ക് വിളിക്കാറുണ്ട്. എന്നാൽ കേരളക്കരയിൽ ഏതാനും ചില പള്ളികളിൽ ഒരു ബങ്ക് മാത്രമേ വിളിക്കാറുള്ളൂ. എന്താണ് കാരണം പറയുന്നത്? അത് മൂന്നാം ഖലീഫ ഉസ്മാൻ ഉണ്ടാക്കിയ റളിയല്ലാഹു അൻ അല്ലേ. മൂന്നാം ഖലീഫ ഉസ്മാൻ ഉണ്ടാക്കിയ ബാങ്കാണ് ഞങ്ങൾ കൊടുക്കൂല. നമ്മളോ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീനൽ മഹ്ദിയീൻ.
ഏതാ സുന്നത്ത് ഏതാ ബിദ്അത്ത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ള മുസ്ലിം സമൂഹത്തിനകത്തുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പരിഹാരത്തിൻ്റെ കേന്ദ്രമായിട്ടെണ്ണിയത് സ്വഹാബത്തിനെയാണ്. അതിന് ഇവിടെ എഴുതി വെച്ചത് എന്താണെന്നറിയോ? നദുവത്തു പ്രസ്ഥാനത്തിൻ്റെ പ്രസിദ്ധീകരണത്തിൽ എഴുതി വെച്ചത് എന്താ? കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നതും പറയുന്നതും ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്തിൻ്റെ പ്രവർത്തനം തെളിവല്ല. എത്ര ധിക്കാരാണ് ആ ഭാഷ! കേരളക്കരയിലെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നതും പറയുന്നതും ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്തിൻ്റെ പ്രവർത്തനം ദീനിൽ തെളിവല്ല. പിന്നെ ആരുടാ തെളിവ് വേണ്ടതോ? കേരളക്കരയിൽ പ്രസിദ്ധീകരിക്കുന്ന പുടവ എന്ന പേരുള്ള ഒരു മാസിക കേരളക്കരയിൽ ആദ്യം പള്ളിയിൽ പോയ പെണ്ണിനെ പറ്റി ഒരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചിരുന്നു. എന്താ അതിൻ്റെ പേര്? ആമിനക്കുട്ടിയൊറ്റായിരുന്നു അല്ലേ? ഖദീജക്കുട്ടി. ഖദീജക്കുട്ടി കേരളത്തിൽ ആദ്യം പള്ളിയിൽ പോയതാ. ഇത്ര വർഷ അതിന് പഴക്കത്ര? അതിൻ്റെ പഴക്കത്ര? 1978 അല്ലേ? 1975 ഇത് വായിച്ചാൽ എന്താ തോന്നുക? നിലമ്പൂർ കാടിറങ്ങിയിട്ട് ഇടവണ്ണക്ക ഇസ്ലാം എത്തിയെന്നാ തോന്നുക അല്ലേ? ഇസ്ലാം വന്ന വഴി നിലമ്പൂർ കാട് വഴിക്കാൻ തോന്നും. 1975 മുതൽക്ക് ഇപ്പം എത്ര വർഷമായി അല്ലേ? എത്ര വർഷമായി? അപ്പം ഇസ്ലാമിൻ്റെ പഴക്കത്ര? ആകെ 10 പഴക്കമുള്ളൂ. 1400 പരം വർഷത്തിൻ്റെ പഴക്കമുള്ള ദ ഫസ്റ്റ് മോസ്ക് ഇൻ ഇന്ത്യ എന്ന് ഇന്ത്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സ്വഹാബത്ത് കടന്നു വന്ന ഇസ്ലാമിക നാഗരികതയുള്ള പൈതൃകമുള്ള ഒരു നാട്ടിൽ നിലമ്പൂർ കുന്നിനപ്പുറത്തുള്ള ഇടവണ്ണയിൽ ആദ്യം പള്ളിയിൽ പോയ പെണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്താൽ നിങ്ങൾ ചിന്തിക്കൂ എന്താ അതിൻ്റെ അർത്ഥം. അപ്പം 1500 പള്ളിയിൽ പെണ്ണ് പോയില്ല, അടുത്ത കാലത്താണ് പോയത്. അവരെന്നെഴുതി വെക്കൺ فَعَلَيْكُمْ بِسُنَّتِي وَسُنَّةِ الْخُلَفَاءِ الرَّاشِدِينَ الْمَهْدِيِّينَ. തറാവീഹ് നോക്കൂ നിങ്ങൾ. എന്താ തറാവീഹ്? തറാവീഹിൻ്റെ വിഷയം എന്താ? നാല് മദ്ഹബിലും എടുത്ത് പരിശോധിക്കുക. നാല് മദ്ഹബിലും ഈ 8 എന്ന് പറയുന്ന 8, 3, 11 എന്ന് പറയുന്നതിന് തന്നെ നിരർത്ഥക. കാരണം എന്തുകൊണ്ടാ? എന്നാ പിന്നെ റമദാനിൽ മാത്രം ഒരുങ്ങുന്നതിനാവൽ? 8, 3, 11 ആണെങ്കിൽ റമദാനിലും റമദാൻ അല്ലാത്തപ്പോൾ ഉള്ളതാണല്ലോ. റമദാനിലും റമദാൻ അല്ലാത്തപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം നിസ്കരിച്ച നിസ്കാരമാണത്. ആ പറയുന്നിടത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ റമദാൻ നിങ്ങൾ എന്തിനാ പിന്നെ പ്രത്യേകം ഒരുങ്ങുന്നത്? 8, 3, 11 എന്നാണെങ്കിൽ 8, 3 എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക്? 8, 3, 11 ഹദീസിലില്ലല്ലോ. ഹദീസിലുള്ളത് 11 നിസ്കരിച്ചിട്ടില്ല എന്നാ. അതിന് 8, 3 പേരിടാൻ ആര് പറഞ്ഞതാ? ഈ 11 8, 3 ആരാക്കിയതാ? ആവട്ടെ, അങ്ങനെയാണെന്ന് തന്നെ സമ്മതിക്കുക. അങ്ങനെ ആണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിൽ പ്രത്യേകം നിസ്കരിച്ചിട്ടില്ല എന്ന് വരുമല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് പ്രത്യേകം പോണത്? അങ്ങനെയാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ തറാവീഹ് 8 എന്നാണ് അതിൻ്റെ തെളിവ് ഈ ഹദീസാണ് എങ്കിൽ ആ ഹദീസിൽ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 11 റക്അത്തിലധികം നിസ്കരിച്ചിട്ടില്ല എന്നാ. അത് റമദാൻ റമദാൻ അല്ലാത്തപ്പോൾ ഒന്നും നിസ്കരിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തിനാ റമദാനിൽ മാത്രം പെണ്ണുങ്ങളെ കുപ്പാടിക്കണേ? എന്നും കുപ്പാടിക്കണ്ടേ? നിങ്ങൾ എന്നും ആ പോകുന്നു നിസ്കരിക്കണ്ടേ? അപ്പൊ തറാവീഹ് എന്ന നിസ്കാരം ഇല്ല എന്നല്ലേ വരിക? മുസ്ലിം ലോകത്ത് അതിന് അംഗീകാരമുണ്ടോ? പിന്നെ അവിടെ പറയുന്നത് എന്താ? നേരത്തെ പറഞ്ഞതുപോലെ 3 ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻ നടപ്പാക്കിയതാണെന്ന് പറയുമ്പോൾ 2 ഖലീഫ ഉമർ ഫാറൂഖ് നടപ്പാക്കിയെന്നറിയാം. എന്താ അതിൻ്റെ സത്യം? ഒരിക്കൽ മദീനത്തെ പള്ളിയിലേക്ക് ഉമർ ഫാറൂഖ് തങ്ങൾ വന്നപ്പോ ഫൈദൻ നാസ് റളിയല്ലാഹു അൻ ഔസാ മുത്തഫജ്ജിഖുൻ, ജനങ്ങളൊക്കെ വ്യത്യസ്തമായി നിസ്കരിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തമായി നിസ്കരിക്കുമ്പോൾ ലൗ ജമാഅത്തു ഹാഉലായി അലാ ഖാരിയം വാഹിദിൻ, ഇവരെല്ലാം കൂടി ഞാൻ ഒരു ഇമാമിൻ്റെ കീഴിലാക്കിയാലോ. അങ്ങനെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇമാമിൻ്റെ കീഴിലാക്കി എന്നതാണ് ഉമർ ഫാറൂഖ് ചെയ്തത്. അതല്ലാതെ അതുവരെ റളിയല്ലാഹു അൻഹു അതുവരെ നടന്നു വന്ന 8 റക്അത്ത് തറാവീഹിനെ ഒറ്റയടിക്ക് 20 റക്അത്താക്കി വർദ്ധിപ്പിക്കുകയല്ല ചെയ്തത്. അങ്ങനെ ചെയ്യുന്നതിനൊരു അംഗീകാരം ആരും നൽകൂലല്ലോ. നബിതങ്ങൾ നിസ്കരിച്ച 8 ഉമർ ഫാറൂഖ് 20 എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? ആരെങ്കിലും സമ്മതിക്കുമോ? ജമാഅത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വർദ്ധിതമായ ആവേശത്തോടെ സ്വഹാബത്ത് തറാവീഹിലേക്ക് കൂലം കുത്തി ഒഴുകി വന്നപ്പോൾ ഇത് ഫർളാക്കപ്പെടുമെന്ന് ഭയപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർത്തിവെച്ചൊരു നിസ്കാരം. റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലും തുടർന്നും ജമാഅത്ത് ഇല്ലാതെ ഒറ്റക്കും തറ്റക്കും നിസ്കരിച്ചു പോകുന്ന നിസ്കാരം
അങ്ങനെ ചെയ്തൊക്കെ തെറ്റാണെങ്കിൽ നിങ്ങൾ മുസാബിനെ ചട്ടപ്പുളിക്കി ഖുർആന്റെ ജമ്മയവാക്കി. എന്തുകൊണ്ട്? അല്ലാഹുവിന്റെ ഹബീബിന്റെ കാലഘട്ടത്തിൽ ഖുർആൻ ഇല്ല. ഏത് ഖുർആൻ? ഖുർആൻ ഇല്ലാന്നല്ല, ജമ്മുൽ ഖുർആൻ എന്ന് കാണുന്ന ഖുർആൻ ഇല്ല. മുസൈലിമുത്തൽ കദ്ദാബ് എന്ന് പറയുന്ന വ്യാജപ്രവാചകൻ, മുസൈലിമുത്തൽ കദ്ദാബ് വ്യാജപ്രവാചകൻ, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലെ വ്യാജപ്രവാചകനാണ് അവൻ. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലെ വ്യാജപ്രവാചകനാണ്. ഏ, അവന് പരിശുദ്ധ ഖുർആനിന് പകരമായി, പരിശുദ്ധ ഖുർആനിന് പകരമായി ഖുർആൻ ഉണ്ടാക്കിയവനാണ് അല്ലേ? അൽഖാരിഅത്തു മൽഖാരിഅ വമാ അദറാക മൽഖാരിഅ, അതിന് പകരമായിട്ട് ഇവന്റെ ഖുർആനാണ്. യാ ലഫദൽ ബിന്ത ലഫദൽ, യാ ലഫദൽ ബിന്ത ലഫദൽ, ബനോദി അമ ഖുർആൻ ഉണ്ടാക്കുക. അൽഖാരിഅത്തു മൽഖാരിഅ, അൽഖാരിഅ ലോകാവസാനത്തിന്റെ ഭയാനകത. ഈ ചെങ്കുത്തായ മലമ്പാതകളും ഈ പർവ്വത നിരകളും കെട്ടിടങ്ങളും എല്ലാം തകർന്നു തരിപ്പണമാകുന്ന ലോകാവസാനം, ഭൂകമ്പത്തിന്റെ ഭയാനകത. ലോകാവസാനത്തിന്റെ വിഹുലതയും ഭയാനകതയും എന്താണെന്നറിയുമോ? യൗമയക്കൂനു നാസുകൽ ഫറാസിൽ മബ്സൂസ്, മനുഷ്യൻ അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകും, മനുഷ്യൻ പാറ്റകളെ പോലെ പാറിപ്പോകും. ഇവിടെ കണ്ട ചെങ്കുത്തായ മലമ്പാതകൾ, വലിയ വലിയ പാറക്കെട്ടുകൾ, ആ പാറക്കെട്ടുകൾ തകർന്നു തരിപ്പണമാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതിന് പകരം ഇപ്പം ഖുർആൻ ഉണ്ടാക്കുക. യാ ലഫദ ബിന്ത ലഫദ, തവളന്റെ കുഞ്ഞ് തവളെ. എന്ത് തവളന്റെ കുഞ്ഞ് തവളെ? ഒരു ഖുർആൻ. അപ്പൊ ഇങ്ങനെ ഖുർആൻ ഉണ്ടാക്കിയ മുസൈലിമുത്തൽ കദാബ് എന്ന് പറഞ്ഞ വ്യാജപ്രവാചകൻ, ആ വ്യാജപ്രവാചകൻ യമാമ യുദ്ധത്തിൽ ഒന്നാം ഖലീഫ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ മഹാനവരുടെ കാലഘട്ടത്തിലാണ് യമാമ യുദ്ധം. ആ യമാമ യുദ്ധത്തിൽ അവസാന മുസൈലിമ പരാജയപ്പെട്ടുവെങ്കിലും ആ യമാമ പോർക്കളത്തിൽ ഒരുപാട് ആളുകൾ ഷഹീദായി. അതിൽ കൂടുതൽ ആളുകളും ഖുർആൻ മനഃപ്പാഠമായ ആളുകളായിരുന്നു. ഖുർആൻ മനഃപ്പാഠമായ സ്വഹാബത്ത്, ഖുർആൻ മനഃപ്പാഠമായ സ്വഹാബത്ത്. ആ സ്വഹാബത്ത് മരിച്ചു പോയപ്പോൾ, ആ സ്വഹാബത്ത് മരിച്ചു ചീർന്നപ്പോൾ, ബഹുമാനപ്പെട്ട സയ്യിദന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻ, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞ നിർദ്ദേശ അഭിപ്രായമാണ്, ഇങ്ങനെ പോയാൽ, പരിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമായ ആളുകൾ വഫാത്തായി പോയാൽ, വിശുദ്ധ ഖുർആൻ നഷ്ടപ്പെട്ടു പോയാൽ, വിശുദ്ധ ഖുർആൻ അന്യാദനപ്പെട്ടു പോയാൽ നമ്മളായിരിക്കും അവർ വേണ്ടി പറയുക. അതുകൊണ്ട് ഈ പരിശുദ്ധ ഖുർആൻ ജംഅ് ചെയ്യണം. ആ സമയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിച്ച ചോദ്യം, അല്ലാഹുവിന്റെ ഹബീബ് ചെയ്യാത്ത ഒരു കാര്യം, റസൂൽ ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചെയ്യുകയോ എന്ന് ചോദിക്കുകയാണ്. അവസാനം ഉമറുൽ ഫാറൂഖ് തങ്ങൾ നിരന്തരമായി നിർദ്ദേശിച്ചു. അവസാനം സിദ്ദീഖിന്റെ മനസ്സിലേക്ക് ആ വിഷയം വിശാലമാവുകയും സിദ്ദീഖുൽ അക്ബർ ഓർഡർ ഇടുകയും സയ്യിദ് ഇബ്നു താബിത്ത് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ ജമ്മുൽ ഖുർആൻ ലോകത്തുണ്ടായി. ഈ തപ്പന മട്ടലിൽ, കല്ലിൽ, എല്ലിൽ ഒക്കെ പലകളിലൊക്കെ എഴുതി വെച്ച ഖുർആനിക സൂക്തങ്ങൾ, ആ ഖുർആനിക സൂക്തങ്ങൾ ജമ്മുൽ ഖുർആൻ എല്ലാം ശേഖരിച്ചിട്ട് അതിന് ഒരു ക്രമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി തങ്ങൾ ഓതിക്കൊടുത്തൊരു ക്രമമുണ്ട്. ആ ക്രമം അപ്പോഴും ആ ക്രമം തന്നെയാണ് ഇപ്പോഴുള്ളത്. സൂറത്തുൽ ഫാത്തിഹ അലിഫ് ലാം മീം മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള ക്രമം, ആ ക്രമത്തിൽ ജമ്മു ചെയ്തു. എന്നിട്ട് ആ ജമ്മ ചെയ്ത ഖുർആനിനെ മുസ്ഹഫ് രൂപത്തിൽ പിന്നെ അതിനെ പ്രസിദ്ധീകരിച്ചതാണ് മൂന്നാം ഖലീഫ സയ്യിദന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻ, അതാ റസൂൽ ഉസ്മാനി. അങ്ങനെ ഈ റസൂലുള്ള ചെയ്യാത്തത് എന്ന് പറഞ്ഞ് പേരിടാൻ വെച്ചാൽ നദവത്ത് സുഹൃത്തുക്കൾ ഖുർആൻ പറ്റോ, പള്ള ഖുർആൻ പറ്റോ, ആ ചട്ടങ്ങൾക്ക് പറ്റോ, റസൂൽ ഉസ്മാനി പറ്റോ, മദ്രസ പറ്റോ, റസൂലുള്ള മദ്രസ ഉണ്ടാക്കിയണോ, റസൂലുള്ള പ്രസംഗിക്കാൻ ഇങ്ങനെ പീടെടുത്ത് വെച്ചോ, റസൂലിൽ മയക്കുണ്ടെങ്കിയോ, റസൂലുള്ള ചെയ്തതാണ് നബിതങ്ങൾ ചെയ്യാത്ത ഒന്ന്, നബിതങ്ങൾ ചെയ്യാത്ത എന്ന് പറഞ്ഞ് പേരിടുകയാണെങ്കിൽ മൈക്ക് പ്രസംഗിക്കാൻ പറ്റോ, ഇങ്ങനെ കയ്യേക്കാൻ പറ്റോ, മദ്രസ ഉണ്ടാക്കാൻ പറ്റോ, അതിനെ ഓടിടാൻ പറ്റോ, മുസ്ലിം ചട്ടുണ്ടാക്കാൻ പറ്റോ, ജമുൽ ഖുർആൻ പറ്റോ? അപ്പൊ ബിദ്അത്ത് എന്ന് പറഞ്ഞ് പേരിട്ടാൽ നിഅമത്തുൽ ബിദ്അത്തു ആദിഹി എന്നും ഹദീസിൽ കാണാം. ഈ ബിദ്അത്ത് നല്ലതാണ്, അഥവാ അടിസ്ഥാനപരമായ വിഷയത്തോട് വ്യതിചലിക്കാത്തതും നന്മയിൽ അധിഷ്ഠിതമായതും വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളോട് യോജിക്കുന്നതുമായ സൽക്കർമ്മങ്ങളെയെല്ലാം തന്നെ സുന്നത്തിന്റെ പട്ടികയിലാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ സാധാരണക്കാരായ ആളുകളെ
തെറ്റിദ്ധരിപ്പിക്കാൻ, സാധാരണക്കാരാകുന്ന ആളുകൾക്ക് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയും പലരും ആ വിഷയത്തിൽ അകപ്പെട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് ഋജുവായ ഒരു പാതയാണ്, സത്യസന്ധമായ ഒരു പാതയാണ്. ആ പാതയിൽ നിന്ന് നമ്മൾ അകന്ന് പോവാൻ പാടില്ല. ആ പാതക്കാണ് യഥാർത്ഥത്തിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. സുന്നത്തിനെയും ജമാഅത്തിനെയും അംഗീകരിക്കുന്ന ആളുകൾ, ആ പാതയാണ് നമ്മുടെ പൂർവീകന്മാരാകുന്ന ആളുകൾ നമുക്ക് തന്നത്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം വളരെ പ്രയാസം നിറഞ്ഞൊരു കാലഘട്ടമാണ്, വളരെ പ്രയാസം നിറഞ്ഞൊരു കാലഘട്ടമാണ്. നമ്മുടെ അന്തരീക്ഷം വളരെ കൂടുതൽ താറുമാറായ ഒരു കാലഘട്ടമാണ്. ഇപ്പം നമ്മൾ തന്നെ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു പ്രദേശത്താണ് SVS പ്രവർത്തകർ, കുട്ടികൾ, ചെറുപ്പക്കാർ ഈ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ നമ്മൾ സംഘടിപ്പിച്ച ഈ വാള് പരമ്പര, ഈ മതപ്രഭാഷണ പരമ്പര, അത് മറ്റൊരു രീതിയായിരുന്നെങ്കിലോ, ആകർഷിക്കപ്പെടുന്ന മറ്റൊരു രീതിയായിരുന്നുവെങ്കിൽ, ഒരു സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നുവെങ്കിൽ, ഒരു മിമിക്സി പരേഡായിരുന്നുവെങ്കിൽ, മറ്റെന്തെങ്കിലും ഗാനമേളയായിരുന്നുവെങ്കിൽ, എത്രയെത്ര ആളുകൾ ചടുലമായി ഇതിനെ വിജയിപ്പിക്കാനുണ്ടാകുമായിരുന്നു. കാരണം മനുഷ്യൻ അങ്ങനത്തെ ഒരു ലോകത്തേക്കാണ് ചിന്തിക്കുന്നത്. മനുഷ്യന് ഈ ലോകത്തുള്ള ഈ ക്ഷണികമായ ദുനിയാവിൻ്റെ ഈ ലോകത്തിനാണ് അവന് താല്പര്യം. മരിക്കണമെന്നൊരു ചിന്ത മനുഷ്യനുണ്ടാവാറില്ല, മരിച്ചു ചെല്ലണമെന്നൊരു ബോധം മനുഷ്യനുണ്ടാവാറില്ല, ഖബറിലേക്ക് നമ്മൾ എത്തുമെന്നൊരു ചിന്ത നമുക്കുണ്ടാവാറില്ല. നമുക്ക് ദുനിയാവിൽ അടിച്ചു പൊളിച്ചു ജീവിക്കണം. ഇവിടെ അതിനുവേണ്ടി എല്ലാവിധ സുഗലോലുപതുകളും വേണം. ഇപ്പം എന്താ സിക്സ് പാക്ക് പോയിട്ട് പേറ്റ് പാക്കാണല്ലോ അല്ലേ? അങ്ങനത്തെ ഒരു കാലഘട്ടം എവിടുക്കാതൊക്കെ കൊണ്ടുപോകുന്നത്. ഓരോ മനുഷ്യന്മാർ ഒരു ദിവസം 200 കോയമുട്ടൻ്റെ വെള്ളം, 600 കോയമുട്ടൻ്റെ വെള്ളം ഇതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന, ഇതിങ്ങനെ ഇത് വിരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന എത്ര കാലം, ഇതെത്ര കാലം, ഈ മസിൽ പവർ എത്ര കാലം, ഈ മണി പവർ എത്ര കാലം അല്ലേ? എന്തൊക്കെ അവസ്ഥ. ഇപ്പോൾ കഴിഞ്ഞാഴ്ചയാണ് നമ്മുടെ ശിൽപാ ഷെട്ടിൻ്റെ കല്യാണം. ശിൽപാ ഷെട്ടി എന്ന് പറയുന്ന ഇന്ത്യയിലെ അറിയപ്പെട്ട സെക്സിയായ സിനിമ നടി. അവളെ കല്യാണത്തിന് ഒരു മണിക്കൂർ സമയം, കല്യാണ മുഹൂർത്തത്തിന് അവൾ ഉടുത്ത വസ്ത്രത്തിൻ്റെ വില എത്ര അതിന് വില? 50 ലക്ഷം അല്ലേ? 50 ലക്ഷം രൂപ, 50 ലക്ഷം രൂപയുടെ വസ്ത്രം, സാരിയാണ് ഒരു കല്യാണത്തിന് ഒരു മണിക്കൂർ ഡിസൈൻ ചെയ്യുന്നത്. 1.5 ലക്ഷം രൂപയുടെ ചെരുപ്പാണ് ധരിക്കുന്നത്. മനുഷ്യൻ്റെ അവസ്ഥ. ഇതൊക്കെ മനുഷ്യന്മാരാണ് ലോകത്ത്, ഈ ലോകത്തിന് പ്രധാനമായി കാണുകയാണ്. ഈ ലോകത്തിന് പ്രധാനമായി കാണുകയാണ് അല്ലേ? ഓംപ്രകാശിൻ്റെ നാടാണിത്. ഓംപ്രകാശിൻ്റെ നാട്, പുത്തമ്പലം രാജേഷിൻ്റെ നാട്, ഗുണ്ടകളുടെ നാട്. എന്തുകൊണ്ടത്തരം? ഏത് നാട്ടിലാണ് പൂക്കിരില്ലാത്തത്? ഏത് ഗ്രാമത്തിലാണ് പൂക്കിരില്ലാത്തത്? ഏത് അങ്ങാടിയിലാണ് ദാദമാരില്ലാത്തത്? ഏത് നഗരങ്ങളിലാണ് ഗുണ്ടമാർ വിലസാത്തത്? പക്ഷേ ഈ ഗുണ്ടയുടെ കാലെത്ര, ഈ ദാദയുടെ പരിവേഷം എത്ര? ഒരു ഗുണ്ടാത്തലവൻ വേറൊരു ഗുണ്ടാത്തലവൻ, ഈ ഗുണ്ടാത്തലവൻ അടിച്ചു വീഴ്ത്തിയാൽ അവൻ്റെ കഴിഞ്ഞില്ലേ അല്ലേ? ഇപ്പോൾ ക്ലാരി സതീശ് മറ്റൊരു ഗുണ്ടയെ അടിച്ചു വീഴ്ത്തിയപ്പോൾ മറ്റേ ഗുണ്ടനെ കഴിഞ്ഞ് പട്ടാപ്പകൽ അനന്തപുരിയിലെ നാൽക്കവലയിൽ പേര് കേട്ട കോക്കിരി കത്തിക്കുത്തേറ്റ് പിടഞ്ഞ് ചോര വാർന്ന് മരിച്ചു പോയപ്പോൾ കുത്തിയവൻ രണ്ടാം പൂക്കിരിയായി. മറ്റേ പൂക്കിരിനെ കഥ കഴിഞ്ഞ്, ഇനി ആ പൂക്കിരിന് ആർക്കെങ്കിലുമാണോ? ആരും ഓർക്കൂല. നമ്മൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ചിന്തിക്കണം. സയ്യിദന ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻ, രണ്ട് മുഖം. ഒന്ന് ഖത്താബിൻ്റെ മകൻ ഉമർ, മറ്റൊന്ന് ഉമർ അൽ ഫാറൂഖ്. രണ്ട് മുഖം ഉണ്ടായിരുന്നു എങ്കിൽ ഖത്താബിൻ്റെ മുഖൻ ഉമർ എന്ന് പറയുന്ന മുഖം ആർക്ക് വേണം? ആ മുഖം ലോകം ആ മുഖത്ത് ഓർക്കാറുണ്ടോ? ഏതെങ്കിലും ആളുകൾ ആ മുഖത്തെപ്പറ്റി പ്രശംസിക്കാറുണ്ടോ? ഇല്ല. ഉക്കാല ചന്തയിലെ കൂലിത്തല്ലുകാരൻ, നല്ല കവലച്ചട്ടമ്പി, ചുവന്ന കണ്ണുകാരൻ, കള്ളുകുടിയൻ, അന്നത്തെ അറബ് സമൂഹം ഏറെ ഭയപ്പെട്ട ഒരു പൂക്കിരിയായിരുന്നു ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻ. ആ ചുവന്ന കണ്ണുകാരനായ കവലച്ചട്ടമ്പിയായ കൂലിത്തല്ലുകാരനായ വില്ലാളിവീരനായ കള്ളുകുടിയനായ ഉമർ എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ വെറുക്കപ്പെടുന്ന ഒരു പേരാണ്. എന്നാൽ അൽ ഫാറൂഖ് എന്ന് പറയുന്ന, ലോകമാദരിക്കുന്ന അമേരിക്കൻ വൈറ്റ് ഹൗസിൻ്റെ ലിഖിതങ്ങളിൽ പോലും നീതിയുടെ പര്യായമായി രേഖപ്പെടുത്തപ്പെട്ട ഇന്ത്യയുടെ പ്രിയപ്പെട്ട ബാപ്പുജി പേര് പറഞ്ഞ് ആദരിച്ച, ലോകമുടനീളം ഇന്നും നീതിയുടെ രണ്ടക്ഷരം ചേർത്ത് വിളിക്കപ്പെടുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതാണ് ഇസ്ലാം. നേരത്തെയുള്ള ഗുണ്ടാത്തലവൻ്റേതല്ല, മസിൽ പവറിൻ്റേതല്ല, അടിപിടിയുടേതല്ല, അരാജകത്വത്തിൻ്റേതല്ല, ഈ ധാർമ്മികതയുടേതാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ചെറുപ്പക്കാരികളോട് പറയാനുള്ളത്, നമ്മളാണ് ഇന്ന് ദീനിൻ്റെ അവകാശികൾ. നമ്മളാ ദീൻ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളെ കണ്ടിട്ടാ ദീനുണ്ടാവേണ്ടത്. അത് പ്രേമത്തിൻ്റെ ദീനല്ല. പ്രേമിച്ചിട്ട് ലവ് ജിഹാദ് എന്ന് പറയുന്നത്, ലവ് ജിഹാദിൻ്റെ പദമുണ്ടാക്കിയതിൽ കോടതിക്ക് പങ്കുണ്ട്, മീഡിയകൾക്ക് പങ്കുണ്ട്, ആ കൂട്ടത്തിൽ നമുക്കും പങ്കുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ കുറേ ആളുകൾ അല്ലേ? പ്രേമത്തെ നമ്മൾ ന്യായീകരിക്കേണ്ടി വരികയാണല്ലോ. ഏതാ പ്രേമം? അധാർമികതയാണ് അല്ലേ? ഒരു പെണ്ണ് കുഴയാണ്,
ആണും കൊടിയാൻ അല്ലേ. നാൽക്കവലയിൽ നാൽക്കവലയിൽ ടാക്സി സ്റ്റാൻഡിൽ അക്കേഷ്യ മരത്തിൻ്റെ ചുവട്ടിൽ കലാലയ ക്യാമ്പസിൽ എല്ലായിടത്തും കാണാൻ. എന്തുകൊണ്ട്, എന്തുകൊണ്ടാണിത്? ആണും പെണ്ണും നടന്നു പോകുന്ന പെണ്ണിൻ്റെ കണ്ണിലേക്ക് ആണിൻ്റെ കണ്ണുടക്കി, കണ്ണ് കണ്ണോടുടക്കി, പിന്നെ കമൻ്റടിയായി, അങ്ങനെ പിന്നെ കണ്ണിൻ്റെ നോട്ടങ്ങളായി, അത് പിന്നെ പ്രേമമായി. പ്രേമം പിന്നെ രണ്ട് സമുദായം തമ്മിലും രണ്ട് സമൂഹം തമ്മിലും അരാജകത്വത്തിനും വർഗീയ സംഘർഷത്തിനും ഹേതുകമാവുകയാണ്. ഏത് വിഷയം, ഏത് വിഷയം? അള്ളാഹുവിൻ്റെ ഹബീബാണ് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇയ്യാകും വൽ ജുലൂസ ഫിത്തരീഖ്, ഇയ്യാകും വൽ ജുലൂസ ഫിത്തരീഖ്. വൈ പോയിട്ടിരിക്കാൻ പാടില്ല, കവലെ പോയിട്ടിരിക്കാൻ പാടില്ല, ടാക്സി സ്റ്റാൻഡിൽ പോകാൻ പാടില്ല, കലാല ക്യാമ്പസ് പോകാൻ പാടില്ല. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതൻ അങ്ങനെ ജീവിക്കാൻ കഴിയോ? ടാക്സി സ്റ്റാൻഡിൽ പോവാതെ ചെറുപ്പക്കാരൻ ജീവിക്കാൻ കഴിയോ? അങ്ങാടി പോവാതെ ജീവിതം മുന്നോട്ട് പോവോ? ക്യാമ്പസ് പോവാതെ വിദ്യാഭ്യാസം കിട്ടോ? ടാക്സി സ്റ്റാൻഡിൽ പോവാതെ നിൽക്കാൻ കഴിയോ? ബസ് സ്റ്റാൻഡിൽ പോവാതെ ബസ് കയറാൻ കഴിയോ? അതുകൊണ്ട് സ്വഹാബത്ത് ചോദിച്ചു, വമാലനാ ബുദ്ധും ഫീ മജാലിസിനാ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ മജിലിസുകൾ മാറ്റിവെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, ഫഅഉതു തരീഖ ഹഖഹു, എങ്കിലതിനോട് പാലിക്കേണ്ട കടമകൾ പാലിക്കണം. നാൽക്കവലയോട്, ടാക്സി സ്റ്റാൻഡിനോട്, കലാലയ ക്യാമ്പസിനോട്, അക്കേഷ്യ മരത്തോട്, ബസ് സ്റ്റാൻഡിനോട്, സമൂഹത്തോട് പാലിക്കേണ്ട കടമകൾ, ഗള്ളുൽ ബസരി വറദ്ദു സലാമി, കണ്ണു പൂട്ടി വെക്കുന്ന സലാം മടക്കുന്ന ധാർമ്മികത, കണ്ണ് കണ്ണോടുടക്കി, ആടും പെണ്ണും തമ്മിൽ പ്രേമമായി, പ്രേമം പിന്നെ അനുരാഗമായി, അനുരാഗം പിന്നെ മറ്റു രീതിയിലായി, അങ്ങനെ രണ്ട് സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഏതെങ്കിലും സമൂഹത്തിലേക്ക് മാറും. ഒന്നുകിൽ മുസ്ലിം പെട്ട ഒരാൾ അള്ളാഹു കാക്കട്ടെ അങ്ങോട്ട് പോവും, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരും. ഇതൊക്കെ എത്രയോ സംഭവങ്ങളാണ്, എത്രയോ സംഭവങ്ങൾ. മുസ്ലിം സമൂഹത്തിൽ തന്നെ മുസ്ലിം ചെറുപ്പക്കാരികളാകുന്ന പെൺകുട്ടികളെ ആകർഷിപ്പിച്ച് മതത്തിൽ മതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾ. ഇതൊന്നും സത്യത്തിൽ മതപരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇവൻ്റെ പ്രേമത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ആ പ്രേമത്തെ ന്യായീകരിക്കപ്പെട്ട അവസ്ഥ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കിയതാരാ? ഹറാമിൻ്റെ മതിൽക്കെട്ട് തകർത്തു കളഞ്ഞ ആളുകൾ. ഇസ്ലാം ഹറാമിൻ്റെയും ഹലാലിൻ്റെയും ഇടയിലുള്ള ഒരു കെട്ട് കെട്ടി, ആ കെട്ടിനെ പൊളിച്ചു. പഴയ കാലഘട്ടത്തിൽ ഹറാം ചെയ്യാൻ മുസ്ലിം സമൂഹം മടിച്ചിരുന്നു എന്നത് വിഷയമല്ല. ഹറാം ചെയ്യാൻ മുസ്ലിം സമൂഹം മടിച്ചു, കള്ളുകുടിയൻ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. മുസ്ലിം സമൂഹത്തിൽ മദ്യപാനി എന്നത് അക്കാലഘട്ടത്തിൽ കൗതുക വസ്തുവാണ്. എന്നാൽ ആധുനിക മുസ്ലിം സമൂഹത്തിൻ്റെ യൗവനത്തിൻ്റെ സിമ്പലായി മദ്യക്കുപ്പികൾ മാറി. എനിക്കൊരു അനുഭവം. ഈ കഴിഞ്ഞ റമദാൻ്റെ തലേദിവസം, റമദാൻ തുടങ്ങുന്ന ആ രാത്രി, കുന്നമംഗലത്തൊരു ഒരു നമ്മളെ കുട്ടികൾ സംഘടിപ്പിച്ച റമദാൻ്റെ മുന്നൊരുക്കം എന്ന് പറയുന്നൊരു പരിപാടി, അതിൽ പങ്കെടുത്തിട്ട് ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ആ കുന്നമംഗലത്തുള്ള മുയനാലത്തെ കുട്ടികൾ അവരെ വാഹനത്തിൽ തന്നെ വീട്ടിൽ കാക്കിത്തരാ. അവർ പറഞ്ഞു, തുടക്കം ഞങ്ങൾ എത്തിയില്ല. അപ്പോൾ എന്തേ കുട്ടികളെ വൈകിപ്പോയി? അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് വെഴുകാൻ കാരണം ഇന്ന് കലാശക്കൊട്ട ആയതുകൊണ്ടാണ് തന്നെ. എന്താ കലാശക്കൊട്ട്? അവർ കാരന്തൂരിലെ ബിവറേജ് ശാലയ്ക്ക് ഇപ്പുറത്തുള്ള കൂൾ ബാറിൽ ജോലി ചെയ്യാൻ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുടിപ്പിക്കാൻ തണുപ്പിക്കാൻ വില പീഡിയ വേണം. കലാശക്കൊട്ട് പറഞ്ഞാൽ എന്താ, നാളെ നോമ്പ് തുടങ്ങുകയാണ്, അപ്പോൾ നോമ്പ് നോറ്റും കഴിഞ്ഞ് വേണ്ടാന്ന് കരുതി ഇന്ന് കുടിച്ച് തീർക്കുകയാണ്. അതാ കലാശക്കൊട്ട്. എനിക്കത് അത്ര മനസ്സിലായില്ല കലാശക്കൊട്ട്. അതിൻ്റെ യഥാർത്ഥ രീതി മനസ്സിലായത് ഓണത്തിൻ്റെ പിറ്റേന്ന് പത്രം വായിച്ചപ്പോൾ. മാതൃഭൂമി തിരൂരിൽ ബിവറേജ് നഷ്ടത്തിൽ, എന്താ വാർത്ത? കേരളത്തിൽ ഏറ്റവും ലാഭം കിട്ടുന്ന സ്ഥലം ബിവറേജ് ലാഭം തിരൂരിലാണ്. കള്ള് ഷാപ്പ് ഏറ്റവും ലാഭം തിരൂരിലാണ്. എന്താ തിരൂരിൻ്റെ പ്രത്യേകത? ഒരു കിലോമീറ്ററിൽ 40 പള്ളി, അതിൻ്റെ പ്രത്യേകത മുസ്ലിം പോപ്പുലേഷൻ. അതുകൊണ്ടോ ഏറ്റവും കൂടുതൽ കള്ള് ചിലവാകും? എന്നാൽ ഈ ഓണത്തിന് മാത്രം നഷ്ടത്തിലായി. എന്താ കാരണം? കലാശക്കൊട്ട്. നേരത്തെ പറഞ്ഞ കലാശക്കൊട്ട് റമദാൻ്റെ പകലിൽ മാത്രം കള്ള് വേണ്ടാന്ന് മുസ്ലിം സമൂഹം വെച്ചാൽ ബിവറേജ് നഷ്ടത്തിലാകുന്നൊരവസ്ഥ അല്ലേ? വിശുദ്ധ റമദാൻ്റെ പകരിൽ സിനിമ കാണാൻ മുസ്ലിം ചെറുപ്പക്കാർ സിനിമ ഹാളിൽ വരൂല എന്ന് തോന്നിയതുകൊണ്ട് ഈ കഴിഞ്ഞ റമദാനിലും തൊട്ടടുത്ത റമദാനിലും ഓണ സീസണിൽ പോലും സൂപ്പർ സ്റ്റാറുകൾ സിനിമ റിലീസ് ചെയ്യാത്തൊരവസ്ഥ. നമ്മൾ സിനിമ കാണാൻ പോകുന്നില്ലെങ്കിൽ സിനിമ ഹാളില്ല. നമ്മൾ കള്ളുടിക്കാൻ പോകുന്നില്ലെങ്കിൽ കള്ളുഷാപ്പ് പൂട്ടിപ്പോകും. ഇസ്ലാമാണെങ്കിലോ ഹറാമിൻ്റെയും ഹലാലിൻ്റെയും ഇടയിൽ ഒരു മതിൽക്കെട്ട് കെട്ടിയ മതം. ആ മതിൽക്കെട്ടിനെ മായ്ക്കപ്പെട്ടു, ആ മതിൽക്കെട്ടുകൾ മായ്ക്കപ്പെട്ടു. ഹറാം ചെയ്യാൻ മടിയില്ലാത്ത ഒരു സമൂഹം ഇവിടെയും വളർന്നു വരുന്നു. അപകടകരമാണ്. അപ്പം നമ്മൾ നമ്മുടെ ആചാരത്തിലേക്ക് തിരിച്ചു വരണം, നമ്മുടെ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരണം, നമ്മുടെ പൈതൃകത്തിലേക്ക് തിരിച്ചു വരണം. ആ പൈതൃകം പോയി എന്നത് അപകടകരമാണ്.
ഇശാ മഗ്രിബിനിടയിൽ നമ്മൾ കുരുത്തിൽ ഇരുന്നിട്ട് ഹദ്ദാ ഓതുന്ന, ദിക്ര ചൊല്ലുന്ന, സ്വലാത്ത് ചൊല്ലുന്ന, ഖുർആൻ ഓതുന്ന, വീട്ടിലെ പാരമ്പര്യമൊക്കെ അവസാനിച്ചു പോയി, അതിന് പോവാൻ കാരണം എന്താ? അതൊക്കെ ഒരു തരം ഔട്ട് ഓഫ് ഫാഷനായി, പഴഞ്ചൻ രീതിയായി, ഷിർക്കിൻ്റെ കുഫറിൻ്റെ വടികളായി അതിന് വ്യാഖ്യാനിക്കപ്പെടുകയും ആ വ്യാഖ്യാനങ്ങൾക്ക് സ്വാധീനം ചില മനസ്സിലുണ്ടാവുകയും ചെയ്തപ്പോൾ ഭൗതികത പുണരാൻ തുടങ്ങി. അതിന് പകരം ഈ അദ്കാറുകൾക്ക് പകരം, ഈ സ്വലാത്തുകൾക്ക് പകരം, ഈ മാലപ്പാട്ടുകൾക്ക് പകരം, ഈ പടപ്പാട്ടുകൾക്ക് പകരം, ഈ കപ്പപ്പാട്ടുകൾക്ക് പകരം അവിടെ ടി വി സീരിയൽ വരാൻ തുടങ്ങി, മറ്റ് സീരിയൽ വരാൻ തുടങ്ങി. അതിൻ്റെ പിറകില് നമ്മൾ പോവാൻ തുടങ്ങി. അതിൻ്റെ വിഷയം അതാ പ്രശ്നം. ഉപ്പയും ഉമ്മയും മക്കളൊക്കെ ഒന്നിച്ച് ജമാഅത്തായിട്ടാ അപ്പം സിനിമ കാണുക. വീട്ടിൽ പുറത്ത് പോകണ്ടല്ലോ, വീട്ടിൽ തന്നെ കിട്ടും, അവിടെ ജമാഅത്തായിട്ട് കണ്ടാൽ മതി. കാണാൻ പറ്റാത്ത വല്ലതും ഉണ്ടെങ്കിലോ, അശ്ലീല ചുവയുള്ള വല്ല രംഗവും വന്നാൽ ഉപ്പാൻ്റെ മുഖം വലത്തോട്ട്, ഉമ്മാൻ്റെ മുഖം ഇടത്തോട്ട്, ഇപ്പം നേരെ ഈ കുട്ടി കാണുകയാണ്. ആ കുടുംബത്തിൽ എന്ത് വിലയുണ്ടാവാനാ? സെക്സിന് പോലും ഒരു തരം ഫ്രീ സെക്സായി സമൂഹം മാറുകയാണ്. അങ്ങനെ ഈ ഫ്രീ സെക്സിലേക്ക് കാലഘട്ടത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ അജണ്ടകൾ രൂപീകരിക്കപ്പെടുകയാണ്. അവിടെയാണ് വളരെ വ്യക്തമായി എസ് വൈ എസിൻ്റെയും എസ് കെ എസ് എസ് എഫിൻ്റെയും സമത്തകല ജമിയത്തുലമയുടെയും പ്രവർത്തകന്മാർ സജീവമായി ഉണരേണ്ടത്. അല്ലാഹുവിൻ്റെ ദീൻ, വിശുദ്ധമായ ദീൻ, ഈ കാലഘട്ടത്തിൽ നമ്മളാണ് അതിനെ പ്രചരിപ്പിക്കേണ്ടവർ. അത് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വാളിലൂടെ മാത്രമല്ല, പ്രസംഗത്തിലൂടെ മാത്രമല്ല, എഴുത്തിലൂടെ മാത്രമല്ല. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. മുസ്ലിമായി ജീവിക്കുക എന്നതാണ് മുസ്ലിമായി ജീവിക്കൽ. അങ്ങനെ മുസ്ലിമായി ജീവിച്ചത് കൊണ്ടാണ് ലോകത്ത് ഇസ്ലാം ഉണ്ടായത്. ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല, ദ പ്രീച്ചിങ് ഓഫ് ഇസ്ലാമിൽ തോമസ് ബി ആർനാൾഡ് പോലും പറഞ്ഞിട്ടുണ്ട്. തോമസ് ബി ആർനാൾഡ് എന്തായാലും സുന്നിയല്ല, എന്തുകൊണ്ടാണ് മുസ്ലിമല്ല? മുസ്ലിമായിട്ട് വേണ്ടേ സുന്നിയാവാൻ? അദ്ദേഹം എഴുതിയ പുസ്തകം ആയിരക്കണക്കിന് പേജുള്ള പുസ്തകം, അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, രാജാധിപത്യമല്ല, യുദ്ധമല്ല, ഏകാധിപത്യമല്ല, സാമ്പത്തിക സ്രോതസ്സുകളല്ല ഇസ്ലാം ജനപഥത്തെ സ്വാധീനിക്കാൻ കാരണം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ, യൂറോപ്യൻ കവാടങ്ങളിൽ, ഏഷ്യൻ സമതലങ്ങളിൽ ഇസ്ലാം സ്വാധീനം ചെലുത്തിയത് മഹർഷിതുല്യം നിഷ്കളങ്കമായ ജീവിതം നടിച്ച യതിവദ്യരായ ആളുകൾ ജീവിച്ച പർണശാലികളും അവർ ചെലുത്തിയ സ്വാധീനങ്ങളുമാണ് എന്ന് എഴുതി വെച്ചത് തോമസ് ബി ആർനാൾഡാണ്. അഥവാ അതിൻ്റെ ലളിത മലയാളം, അള്ളാഹുവിൻ്റെ സാദാത്തുക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവർ ജീവിച്ച ജീവിത രീതി, അവർ കാട്ടിയ കറാമത്തുകൾ, ആ കറാമത്തുകളാണ് ഇസ്ലാം എന്ന. മമ്പുറന്തങ്ങളെപ്പോലെ, പൂക്കോയത്തങ്ങളെപ്പോലെ, ഹിമ്മസിത്തങ്ങളെപ്പോലെ, മഹദൂം തങ്ങന്മാരെ പോലെ, മലബാറിൽ കടന്നു വന്ന ബാലബി ഹിമ്മസി ജിഫിരി കബീലകളെ പോലെ, ലോകമുടനീളം അങ്ങനെയാണ്. ഇവിടെ മാത്രമല്ല, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റളിയല്ലാഹു അൻഹു, പാണക്കാട്ട് സയ്യിദ് വാഹിദ് വന്ന് നിങ്ങൾ മറന്നുപോയോ? 8 വർഷങ്ങൾക്കപ്പുറം സയ്യിദ് വാഹിദ് വന്നിരുന്നു പാണക്കാട്. ആരാ സയ്യിദ് വാഹിദ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്ത് ഏറ്റവും മുസ്ലിങ്ങളുള്ള രാജ്യം. ഇന്ത്യയിൽ 15 കോടിയാണ്, ഇന്തോനേഷ്യയിൽ 25 കോടിയോളമാണ് മുസ്ലിങ്ങളല്ലേ. ഇന്തോനേഷ്യയിൽ അത്ര മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദ്വീപ് സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ് ഇന്തോനേഷ്യ. അതിൻ്റെ പ്രസിഡന്റ് സയ്യിദ് വാഹിദ്, അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്, അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജനങ്ങൾ വോട്ട് ചെയ്തു, അങ്ങനെ പ്രസിഡന്റായി. എന്താ കാരണം? നഹദത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയുടെ പ്രസിഡന്റാണ് സയ്യിദ് വാഹിദ്. നഹദത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ നമ്മളെ സമത്ത പോലെ, കേരളക്കരയിൽ സമത്ത പോലെ, ഇന്തോനേഷ്യയിലെ ബഹുഭൂരിപക്ഷ മുസ്ലിങ്ങളും അംഗീകരിക്കുന്ന പണ്ഡിത സഭ നഹദത്തുൽ ഉലമ. അതിന്റെ പ്രസിഡന്റ് സയ്യിദ് വാഹിദ് ഇലക്ഷനിൽ മത്സരിച്ചു, പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഡൽഹിയിൽ വന്നിരുന്നു. അവിടെ വന്നപ്പോഴാണ് പാണക്കാട്ടേക്ക് വന്നത്, ടി വി ആർ ഷെണ എന്ന പത്രപ്രവർത്തകൻ്റെ കൂടെ പാണക്കാട്ട് വന്നു. പാണക്കാട് കൊടപ്പനക്കൽ മുറ്റത്ത് സാദാത്തുക്കളോട്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷാബ്ത്തങ്ങളോടും അനുജന്മാരോടും കൂടെ പത്രക്കാർക്ക് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തു, പല വർത്തമാനങ്ങളും പറഞ്ഞു. അന്ന് സയ്യിദ് വാഹിദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പാണക്കാട് വന്നത് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെ കാണാനും പരിചയപ്പെടാനുമാണ്. ഞാൻ ഇന്ത്യയിൽ വന്നത് ഔദ്യോഗിക ചടങ്ങിനാണ്, ഇവിടെ വന്നത് സ്വകാര്യ സന്ദർശനമാണ്. കാരണം ഞാൻ തങ്ങളും കുടുംബമാണ്, ഞാനും തങ്ങളും കുടുംബമാണ്. ഏതാ കുടുംബം? അഹ്ലുൽ ബൈത്ത്. ഞാനും സയ്യിദാൻ, എൻ്റെ പരമ്പര സയ്യിദാൻ, ഇതും സയ്യിദാൻ. എൻ്റെ ഇന്തോനേഷ്യയും കേരളവും ഒരുപോലെയാണ്. കേരളക്കരയിൽ ത്വരീഖത്തിൻ്റെ സ്വാധീനം, ത്വരീഖത്തിൻ്റെ സ്വാധീനം, അഹ്ലുൽ ബൈത്തിൻ്റെ സ്വാധീനം, ബാലവി ഹിമ്മസി ജിഫിരി കബീലകൾ, ഇതേ കബീലകൾ എൻ്റെ നാട്ടിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്. അപ്പം കേരളക്കരയിൽ ഇസ്ലാമിക ദഅവത്ത് നിർവഹിച്ചത് സാദാത്തുക്കളാണ്, എൻ്റെ ഇന്തോനേഷ്യയിലും സാദാത്തുക്കളാണ്. അപ്പം ഔലിയാക്കളും സാദാത്തുക്കളും അവർ കാട്ടിയ കറാമത്തുകൾ, അവർ പ്രചരിപ്പിച്ച രീതി, അതാണ് ലോകമുടനീളം ഇസ്ലാമിക ദഅവത്തിൻ്റെ രീതി എന്നത്
വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. അത് ലോകത്ത് അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളക്കരയിലും അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന ആശയാദർശത്തെ കേരളത്തിൻ്റെ ഗ്രാമാന്തരത്തിൽ സ്വീകരിക്കപ്പെടാൻ കാരണം. അതുകൊണ്ടാണ് നമ്മളും നമ്മുടെ വെള്ളയിൽ SVS എന്ന് പറയുന്ന സുന്നി യുവജന സംഘത്തിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തെ രൂപീകരിച്ചിട്ട് അതിൻ്റെ ചെറുപ്പക്കാരാകുന്ന കുട്ടികൾ ഇതം പ്രഥമമായി സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. ഇനിയും ഈ ചെറുപ്പക്കാർക്ക് ഇതുപോലത്തെ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇതൊരു പ്രചോദനമായി മാറണം. സാമ്പത്തികമായിട്ട് കൂടി നിങ്ങൾ സഹായിക്കണമെന്ന് നിങ്ങളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി. അല്ലാഹു സുബ്ഹാനഹു വതആല നാം പറഞ്ഞതും കേട്ടതും ഇരുന്നതും സ്വാലിഹാമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരു 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ.